విశ్వం మాదిరినయా వెరీ రెవరెంట్ అలెక్సాండర్ వైద్యన్ కోరపిస్కోపా చిన్నవరే ప్రొఫెసర్ పణికర్ ఫాదర్ అలోషియస్ ఫెర్నాండస్ సౌభాస్కరన్ ప్రొఫెసర్ మురళి ఈ స్థాపనం తిండే ചുമതലക്കാരനും നമുക്ക് ഈ സൗകര്യങ്ങൾ ചെയ്തു തന്ന ആളുമായ എന്റെ പ്രിയ സ്നേഹിതൻ ടൈറ്റസ് അച്ഛൻ, പിന്നെ ഈ സദസ്സിൽ ഹാജരായിട്ടുള്ള എന്റെ സ്നേഹിതന്മാരായ മാമൻ സാർ, ശ്രീ ടി എൻ ജയേന്ദ്രൻ മുതലായ എല്ലാ സുഹൃത്തുക്കൾക്കും ആദ്യമായി വന്ദനം പറഞ്ഞുകൊള്ളുന്നു. ഈ പുസ്തകത്തെ സംബന്ധിച്ചും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും അതിലടങ്ങിയിട്ടുള്ള പല പ്രധാനപ്പെട്ട ശീക്ഷണങ്ങളെ സംബന്ധിച്ച് പണിക്കർ സാർ തീർച്ചയായും നിങ്ങളോട് സംസാരിക്കും. അതിനു മുമ്പ് ഈ പുസ്തകത്തെ സംബന്ധിച്ച് വളരെ ചുരുക്കിയ ചില കാര്യങ്ങൾ പറയുന്നത്, ഇനി വരാൻ പോകുന്ന പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാകാൻ സഹായിക്കും എന്നാണ് വിചാരിക്കുന്നത്. 1922 തൃപ്പൂണിത്തുറയിലുള്ള വളരെ പാവപ്പെട്ട ഒരു സുറിയാനി ക്രിസ്ത്യാനി കുടുംബത്തിൽ പിറന്ന് 1996 ദിവംഗതനായ പൗലോസ് മാർ ഗ്രിഗോറിയോസ്, അദ്ദേഹത്തിന്റെ മുമ്പിലത്തെ പേര് പോൾ വർഗീസ് എന്നായിരുന്നു, അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ പുരോഗതിയെ സംബന്ധിച്ച് വളരെയൊന്നുമില്ലെങ്കിലും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ പേര് പൗലോസ് മാർ ഗ്രിഗോറിയോസിന്റെ മതവും മാർസിസവും എന്നാണ് എങ്കിലും അതിന്റെ ചുരുക്കമായിട്ട് ആ പദം തലവാചകം നീണ്ടുപോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ വികാസത്തിന്റെ അദ്ദേഹത്തിന്റെ ഓരോ ഘട്ടത്തിലുമുള്ള അദ്ദേഹത്തിന്റെ എവല്യൂഷൻ പരിണാമത്തിന്റെ ഭൗതിക പരിണാമത്തിന്റെ ചരിത്രവും ഞാനിതിൽ വിവരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എത്രയൊക്കെ ആയിട്ടും ഒരു പൂർണ്ണത എന്നൊരു സംതൃപ്തി എനിക്ക് വന്നിട്ടില്ല. കാരണം അത്രമാത്രം വിശാലമായ ഒരു ചിന്തയുടെ ലോകത്ത്, വിശാലമായ ഒരു പ്രവർത്തനത്തിന്റെ ലോകത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് പൗലോസ് മാർ ഗ്രിഗോറിയോസ്. അദ്ദേഹവുമായി വളരെ അടുത്തു പഴകാൻ, അദ്ദേഹവുമായി ഒരുമിച്ച് താമസിക്കാൻ, അദ്ദേഹവുമായി ചിലപ്പോൾ യാത്ര ചെയ്യാൻ ഒക്കെയുള്ള സൗകര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം പ്രഭാഷണം കേട്ടിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു ചേർക്കുന്ന ചില സമ്മേളനങ്ങളിൽ എന്റെ നിലപാടുകളും ഞാൻ പ്രതിനിധീകരിക്കുന്ന സിദ്ധാന്തങ്ങളുടെ നിലപാടുകളും വിവരിക്കാൻ അദ്ദേഹം ക്ഷണിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഇതൊരു ക്രിട്ടിക്കലായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളോടും എല്ലാവരും യോജിക്കണം എന്നില്ല. ഇത് മാത്രമല്ല, ചില കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തെ ചെറിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഞാനതിൽ ആദ്യത്തെ അതിന്റെ അവതാരിയിൽ പറയുന്ന പോലെ ഒരു ആത്മീയ ആചാര്യന് ഒരു അവിശ്വാസിയുടെ പ്രണാമം, അതാണ് ഈ പുസ്തകം. അദ്ദേഹത്തിന്റെ പല സിദ്ധാന്തങ്ങളോടും എനിക്ക് വിയോജിപ്പുണ്ട്, എന്റെ പല സിദ്ധാന്തങ്ങളോടും അദ്ദേഹത്തിന് യോജിപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ നമ്മളുടെ യോജിപ്പിന്റെ മേഖലകൾ വളരെയേറെയാണ്, വളരെയേറെയാണ്. ആ യോജിപ്പിന്റെ മേഖല മാത്രമല്ല ഉള്ളത്, പിന്നീടോ അത് കൂടാതെ ഒരു വിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരമായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ ചെലവഴിച്ചത്. പലതരത്തിലും അദ്ദേഹം പഠിപ്പിക്കുക, മനസ്സിലാക്കുക എന്തെല്ലാം കാര്യങ്ങളെപ്പറ്റി, ഗ്രീക്ക് ഭാഷയെപ്പറ്റി അദ്ദേഹം അറിയാൻ പാടില്ല, അദ്ദേഹത്തിന് സംസ്കൃതം നന്നായിട്ട് അറിയാമായിരുന്നു, മലയാളം തീർച്ചയായിട്ടും അറിയാമായിരുന്നു, തമിഴ് നന്നായിട്ട് അറിയാമായിരുന്നു, ഹിന്ദി അറിയാം, അദ്ദേഹത്തിന് അല്പസ്വല്പം പാലി അറിയാം, ഗ്രീക്കും ഫ്രഞ്ചും ജർമ്മനും വളരെ നന്നായിട്ട് അറിയാം. ഈ തരത്തിലുള്ള മനുഷ്യരായിരുന്നു. ഇത്രമാത്രം എന്നീ അറിയാമെന്ന് മാത്രമല്ല, ഈ ഭാഷകളിലെ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യും. അതിൽ അദ്ദേഹം പ്രധാനമായും ഒരു ദൈവശാസ്ത്രജ്ഞൻ അഥവാ തിയോളജി എന്ന ദൈവശാസ്ത്രജ്ഞനായിരുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്രം എന്നുള്ളത് വളരെ വ്യാപകമാണ്. ആ ദൈവശാസ്ത്രത്തിൽ അദ്ദേഹം തന്നെ പറയുന്ന അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിദ്ധാന്തം,
ദൈവത്തെ പൂജിക്കുക ആരാധിക്കുക എന്ന് വച്ചാൽ, ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് വച്ചാൽ, ദൈവത്തെ എല്ലാവിധത്തിൽ ദൈവത്തിന്റെ മാർഗം തുടരണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ട് എങ്കിൽ, ദൈവത്തെ മാത്രമല്ല ദൈവത്തിന്റെ എല്ലാ സൃഷ്ടികളെയും കൂടി മാനിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രകൃതിയെ സംബന്ധിച്ച് ശാസ്ത്രത്തെ സംബന്ധിച്ച്, അതുപോലെ വൈദ്യത്തെ സംബന്ധിച്ച്, അതുപോലെ ചരിത്രത്തെ സംബന്ധിച്ച്, അതുപോലെ നിരവധി രേഖകളും നിരവധി മേഖലകളും അദ്ദേഹം നിന്നു. ഇതിൽ അദ്ദേഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ, അത് ഈ പുസ്തകത്തിൽ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, പാശ്ചാത്യ ക്രിസ്തുമതവും പൗരസ്ത്യ ക്രിസ്തുമതവും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിച്ച് ഒരു പൗരസ്ത്യ ക്രിസ്തീയ ദൈവശാസ്ത്രം രൂപീകരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഉദാഹരണമായിട്ട് പൗരസ്ത്യ ക്രിസ്തുമതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരിടത്ത് പറയുന്നുണ്ട്, ഈ ക്രിസ്തുവും മുഹമ്മദും അതുപോലെ തന്നെ ബുദ്ധനും അതുപോലെ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളെല്ലാം ഏഷ്യയിൽ നിന്നാണ് ഉണ്ടായത് എന്ന കാര്യം പലപ്പോഴും പലരും ഓർക്കാറില്ല. ഇതും അത് ഓർക്കുന്നവർ തന്നെ ആ ഏഷ്യൻ സ്വഭാവം എന്താണ്, ആ ഏഷ്യൻ രീതി എന്താണ്, ആ ഏഷ്യയുടെ പ്രത്യേക മുദ്ര എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാറില്ല. യൂറോപ്യന്മാർ അതിനെ അവരുടെ ഹിതത്തിനനുസരമായി അവരുടെ രാജ്യത്തിലെ പരിസ്ഥിതിക്ക് അനുസരമായി മാറ്റി. അതുകൊണ്ട് പാശ്ചാത്യ ദൈവശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായ സെന്റ് അഗസ്റ്റിൻ അല്ലെങ്കിൽ അഗസ്റ്റിനോസ് പുണ്യവാളൻ അല്ലെങ്കിൽ 12-ാം നൂറ്റാണ്ട് അദ്ദേഹം 4-ാം നൂറ്റാണ്ടിൽ 5-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വല്പം അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ജീവിച്ചിരുന്ന ജെറോ ഇന്നത്തെ ബൈബിൾ എന്നുള്ളത് എഡിറ്റ് ചെയ്ത അദ്ദേഹമാണ്. അന്ന് നിരവധി തരത്തിലുള്ള സുവിശേഷങ്ങളും കത്തുകളും രേഖകളും പ്രചരിപ്പിച്ചിരുന്നപ്പോൾ അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ തെരഞ്ഞെടുത്ത് പഴയ നിയമം പുതിയ നിയമം അതുകൂടാതെ അതിന്റെ ഇടയ്ക്ക് അപ്പോക്രിഫ എന്ന് പറയുന്ന ഒന്ന് തിരിച്ചത് ജെറോമാണ്. അത് കഴിഞ്ഞാൽ അപ്പൊ ആ ജെറോം അത് തിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മുൻവിധികൾക്ക് അനുകൂലമായിട്ടാണ് ആ പല പുസ്തകങ്ങളും അദ്ദേഹം തെരഞ്ഞെടുത്തത്. പ്രത്യേകിച്ചും റോമാ സാമ്രാജ്യം ആധിപത്യം വഹിച്ചിരുന്നപ്പോൾ അവർക്ക് അത്ര രസിക്കാത്ത ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട് എന്നാണ് പിൽക്കാലത്ത് കണ്ടുപിടിച്ചത്. കാരണം ക്രിസ്തുവിനെ കുരിശിലേറ്റാൻ അനുവാദം കൊടുത്തത്, അദ്ദേഹത്തെ പീഡിപ്പിച്ചത്, അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തിയത്, അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾക്കെതിരെ അധികാരത്തിന്റെ ഖഡ്ഗം ഉപയോഗിച്ചത് റോമാ സാമ്രാജ്യമാണ്. അതിന് അന്നത്തെ പരീശന്മാരും ശാസ്ത്രിമാരും യഹൂദന്മാർ സഹായിച്ചിരുന്നുവെങ്കിലും അടിസ്ഥാനപരമായി റോമാ സാമ്രാജ്യത്തിന്റെ ഒരു എതിരായിട്ടാണ് ക്രിസ്തു മതം വളർന്നു വന്നത്. അതുകൊണ്ട് ആദിമ ക്രിസ്തു മതത്തിന്റെ ആളുകളെ പലരെയും കൂട്ടത്തോടെ കൊന്നൊടുക്കുകയാണ് അവർ ചെയ്തത്. രക്തസാക്ഷികൾ മുഴുവനും നാം പല കഥകളും കേട്ടിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ 1200 വർഷത്തെ ക്രിസ്തു മതത്തെ സംബന്ധിച്ച് ഫ്രെഡറിക് എംഗൽസ്, കമ്മ്യൂണിസ്റ്റുകാരനായ ഫ്രെഡറിക് എംഗൽസ് തന്നെ വളരെ വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. ഏറ്റവും ആദർശശുദ്ധമായ ആദിമ ക്രിസ്തു മതത്തിന്റെ മഹനീയമായ ആദർശങ്ങൾ, ജനകീയ ആദർശങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് 4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ പീഡകരുടെ മതമാക്കി മാറ്റിയത് എങ്ങനെ എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട ഭാഗം. ഈ പീഡകരുടെ മതമാക്കിയതിനെ ഈ പെട്രോളജി എന്ന് പറയും, ക്രിസ്തു മതസ്ഥരെ, അതായത് ആദിമ പിതാക്കന്മാരെ പറ്റിയുള്ള പഠനം. തെർത്തുലിയൻ അല്ലെങ്കിൽ നിയാസയിലെ ഗ്രിഗറി, അല്ലെങ്കിൽ നിയാൻസൻസിലെ ഗ്രിഗറി, അല്ലെങ്കിൽ കൈസേരിയയിലെ ബെസേലിയോസ് തുടങ്ങിയിട്ടുള്ള കുറേയേറെ ചിന്തകന്മാർ ആ കാലത്തുണ്ടായിരുന്നു. ഈ ചിന്തകന്മാർക്ക് പലർക്കും ഈ റോമാ സാമ്രാജ്യ സിദ്ധാന്തം മനസ്സിലായില്ല. അതിന്റെ ഫലമായിട്ട് ഒടുവിൽ ഒരു ഘട്ടത്തിൽ നിയാൻസൻസിലെ ഗ്രിഗറി കോൺസ്റ്റാന്റിനോപ്പിളിലെ, അതായത് ഈ റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള കിഴക്കൻ ഭാഗത്തെ
പ്രധാനപ്പെട്ട മെത്രാപ്പൊലീത്തയായി വാഴ്ത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രാജിവെച്ച് വിരിയാണ് ചെയ്തത്. കാരണം ഈ റോമാ സാമ്രാജ്യത്തിന്റെ ക്രിസ്തുമത എനിക്ക് സ്വീകാര്യമല്ല, എനിക്ക് സ്വീകാര്യമല്ല. കാരണം അവർ ആർഭാടത്തിൽ വിശ്വസിക്കുന്നു, ക്രിസ്തുവിനെ പോലെ ലാളിത്യത്തിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ വളരെ ഹൃദയസ്പൃക്കും പ്രക്ഷോഭ ജനകവുമായ രാജിവെച്ചുകൊണ്ടുള്ള കത്തുണ്ട്. ഇതിൽ ഈ മൂന്ന് പേരെയാണ്, അതായത് അഗസ്തിനോസ് പുണ്യവാളം, അല്ലെങ്കിൽ 12 നൂറ്റാണ്ടിലെ സെന്റ് തോമസ് അക്വിനാസ്, അല്ലെങ്കിൽ 20 നൂറ്റാണ്ടിലെ കാൾ മാർക്സ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ആ ക്രിസ്തീയ പാരമ്പര്യത്തെ എതിർത്തുകൊണ്ട് ഈ നിയാസയിലെ ഗ്രിഗറി, അത് വേറൊരു ഗ്രിഗറിയുണ്ട്, നിയാൻസൻസിലെ ഗ്രിഗറി, അതുകൂടാതെ കൈസേറിയയിലെ ബെസേദിയോസ്, ഈ മൂന്ന് പേരെയാണ് പ്രധാനമായി പൗലോസ് മാർ ഗ്രിഗോറിയോസ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുഭൂതന്മാരായി യഥാർത്ഥ ക്രിസ്തുമതത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നത്. അതിൽ നിയാസയുടെ ഗ്രിഗറിയെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് പ്രബന്ധം. ആ ഗ്രിഗറിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ ഗ്രിഗറി ഒരിക്കലും ഒരു സങ്കുചിതമായ ചിന്തകളിലേറ്റിരുന്നതല്ല. അതുകൊണ്ട് അമ്മ മോണിക്ക തന്നെ വലിയ വിശുദ്ധയായ ഒരു സ്ത്രീയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ നിയാസയുടെ ഗ്രിഗറിയുടെ സിദ്ധാന്തം മനുഷ്യവംശം, അതായത് യഹോവ പറഞ്ഞിരിക്കുന്നത് എന്താണ് ബൈബിളില്, തന്റെ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ്. തന്റെ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചാൽ ആ മനുഷ്യൻ അടിസ്ഥാനപരമായി നല്ലവനാണ്, നന്മയുടെ സാധ്യതകളുള്ളതാണ്, വിത്ത് ഗ്രേറ്റ് പൊട്ടൻഷ്യൽ ഓഫ് ഗുഡ്നെസ്. അതാണ് മനുഷ്യന്റെ സ്വഭാവം. ഇത് കണക്കാക്കിക്കൊണ്ടാണ് മനുഷ്യനായ ദൈവം എന്ന് പറഞ്ഞതിന്റെ പുസ്തകം അദ്ദേഹത്തിന്, മനുഷ്യനായ ദൈവം, ദ ഗോഡ് ഹൂസ് മാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം അത് തന്നെ. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് എന്നെ വേദം പഠിപ്പിച്ചിട്ടുള്ള, ഞാൻ ക്രിസ്തീയ വിദ്യാലയങ്ങൾ പഠിച്ചിട്ടുള്ളവരോട് ഞാൻ ചോദിക്കുന്നത്, ഈ ദൈവപുത്രൻ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇതായി മനുഷ്യപുത്രൻ എന്ന് വിളിക്കുന്നത്? പലർക്കും അത് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടില്ല. അത് പറഞ്ഞു തന്നത് വാസ്തവത്തിൽ ഗ്രിഗോറിയാണ്. കാരണം മനുഷ്യനെ തന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്, അത് പഴയ കാലത്തെ പോലെ മണ്ണുകൊണ്ട് അങ്ങ് ഉണ്ടാക്കിയിട്ട് ഊതിയതാണോ ആ തരം വിശദം, അതൊക്കെ ഒരു മിത്തിക്കൽ ടൈപ്പ് ഓഫ് എക്സ്പ്രഷൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. തന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം മനുഷ്യനെ ഉന്നത നിലവാരത്തിൽ, അവന്റെ പൊട്ടൻഷ്യൽ, അവനുടങ്ങിയ നന്മകൾ, ദൈവത്തിന്റെ സൃഷ്ടിയിലെ ഏറ്റവും ഉന്നതമായ ഭാഗം, ഏറ്റവും ഉത്തമമായ മാതൃക എന്ന നിലയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ പടിഞ്ഞാറന്മാർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒറിജിനൽ സിൻ എന്ന് പറഞ്ഞൊരു ഐഡിയ, ഒറിജിനൽ സിൻ, അതായത് മൂലപാപം. ആര് മൂലപാപം ആച്ചാ ആര് ജനിക്കുമ്പോഴും അവൻ പാപിയാണ്. കാരണം എന്താ? കാരണം ഏതൻ തോട്ടത്തിൽ അവയെയും ആദാമിനെയും അവയെയും സൃഷ്ടിച്ച ശേഷം ദൈവം അവരോട് കൽപ്പിച്ചു, നിങ്ങൾ വിജ്ഞാനത്തിന്റെ പഴം തിന്നരുത്. അത് പക്ഷേ സാത്താൻ വന്ന് വിജ്ഞാനത്തിന്റെ പഴം പാമ്പിന്റെ രൂപത്തിൽ വന്ന് ആ പഴം അവയ്ക്ക് കൊടുക്കുകയും അവ ആദ്യം കഴിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഭാഗം, കഴിച്ചതിന്റെ ഭാഗം വീണ്ടും ആദാവിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ദൈവത്തിന്റെ നിർദ്ദേശം, ദൈവത്തിന്റെ കൽപ്പന നിഷേധിച്ചുകൊണ്ട് ഏതൊരു തോട്ടത്തിൽ നിന്നും എന്നേക്കുമായി അവരെ പുറത്താക്കി. അതോടുകൂടി മനുഷ്യവംശം മുഴുവനും പാപികളായിത്തീർന്നു. ഈ പാപം പരിഹരിക്കാനാണ് ക്രിസ്തു ജനിച്ചതും കുരിശിലേറിയതും. അപ്പൊ ഈ ഒറിജിനൽ സിൻ എന്നുള്ളതല്ല, പക്ഷെ ഗ്രിഗറി ഓഫ് നിയാസ അതല്ല പറയുന്നത്, ഒറിജിനൽ ബ്ലെസ്സിംഗ് ആണ്, ആദിമ അനുഗ്രഹമാണ്, ദൈവത്തിന്റെ ആദിമ അനുഗ്രഹമാണ് മനുഷ്യന്റെ നിലവാരത്തെയും മനുഷ്യന്റെ കഴിവുകളെയും കുറവുകയാണ്. അത് അഗസ്തിനോസ് പുണ്യവാളൻ അങ്ങനെ വിശ്വസിച്ചതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഞാൻ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്താണ് മഹത്തായ റോമൻ സാമ്രാജ്യം, ജൂലിയസ് സീസറുടെ സാമ്രാജ്യം, ആന്റണിയുടെ സാമ്രാജ്യം, ബ്രൂട്ടസിന്റെ സാമ്രാജ്യം,
അത് കൂടാതെ സെനക്കയുടെ സാമ്രാജ്യം, വെർജിലിന്റെ സാമ്രാജ്യം, സിസറയുടെ സാമ്രാജ്യം എന്നൊക്കെ തുടങ്ങിയ ഈ മഹത്തായ അതിമഹത്തായ ഈ സാമ്രാജ്യത്തെ തകർത്തു ആര്? അവരെ പോലെ അക്ഷരാഭ്യാസമില്ലാത്ത യാഥാസ്ഥിതർ, അക്ഷരാഭ്യാസമില്ലാത്ത താരതമ്യേന അപരിഷ്കൃതർ എന്ന് നമുക്ക് വിളിക്കാവുന്ന വിധത്തിലുള്ള ആളുകൾ വന്ന് ആ സാമ്രാജ്യം തകർക്കുകയാണ് ചെയ്തത്. അപ്പോ ഇത്ര മഹത്തായ ഒരു സാമ്രാജ്യത്തെ, സംസ്കാരത്തിന്റെ സാമ്രാജ്യത്തെ, ശാസ്ത്രത്തിന്റെ സാമ്രാജ്യത്തെ, സാഹിത്യത്തിന്റെ സാമ്രാജ്യത്തെ, ഈ സാമ്രാജ്യം തകർക്കാൻ വിവരമില്ലാത്ത അഥവാ അക്ഷരാഭ്യാസമില്ലാത്ത ആ അർത്ഥത്തിലുള്ള സിവിലൈസേഷൻ, ഈ ബാർബേറി എന്ന് പറഞ്ഞ് ശരിയാണോ അല്ലയോ എന്നുള്ളതിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല, അത് വേറൊരു കേസാണ്. അങ്ങനെ തകർന്നു വന്നപ്പോൾ അദ്ദേഹം കണ്ടു എല്ലാ ദീപങ്ങളും അണയുകയാണ്, ദീപങ്ങൾ മങ്ങി മങ്ങി ഇരുളുകൾ വായിക്കുന്നു. മഹത്തായ നാഗരികത കടന്നാക്രമണകാരികളുടെ കാൽക്കീഴിൽ കടന്നു ചരുന്നു. വലിയ വലിയ ലൈബ്രറികൾ നശിപ്പിക്കപ്പെടുന്നു, വലിയ വലിയ കലാകേന്ദ്രങ്ങൾ തീവച്ചരിക്കപ്പെടുന്നു. അപ്പോ ഒരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള വീക്ഷണമായിരുന്നു അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഈ മൂലഭാവത്തിന്റെ സിദ്ധാന്തം വന്നത്. ഈ മൂലഭാവത്തിന്റെ ഫലമായിട്ടാണിത് എന്ന് അദ്ദേഹം അന്ന് തന്നെ അതിനെ എതിർത്തവരുടെ പെഗാലിയോസിനെ പോലെ ആൾക്കെ കുറെയൊക്കെ വിവരിക്കുന്നുണ്ട്, ഞാനതിൽ വിവരിക്കുന്നില്ല. ഈ ചിന്തയാണ് അതിൽ നിന്ന് വ്യത്യസ്തമായി മാനവികതയുടെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതാണ് കിഴക്കൻ അഥവാ ഈസ്റ്റേൺ അഥവാ പൂർവ ദിക്കിലെ ക്രിസ്ത്യാനിറ്റി അഥവാ ക്രിസ്ത്യാനികളുടെ ഏറ്റവും മൂല സിദ്ധാന്തം എന്ന് അദ്ദേഹം പറയുന്നു. ഗ്രിഗറി എങ്ങനെയായിരുന്നു? ഗ്രിഗറി ഒരിക്കലും വേദപുസ്തകത്തിൽ സകല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന വിശുദ്ധനായിരുന്നില്ല. വേദപുസ്തകത്തിൽ വളരെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പ്രസക്തമായ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൽ തന്നെ എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതേ സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അതിനപ്പുറത്തുണ്ട്. ഉദാഹരണം പാഗൻ, വാസ്തവത്തിൽ ആദിമ ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഒക്കെ പാഗൻ എന്ന് പറഞ്ഞാൽ മഹാ അപരിഷ്കൃതനാണ്, ഭ്രാന്തനാണെന്ന വിഷയം അദ്ദേഹം വിശ്വസിച്ചില്ല. പാഗൻ എങ്ങനെയാണ് അപരിഷ്കൃതനാകുന്നത്? അങ്ങനെയാണ് ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന അരിസ്റ്റോട്ടലും അതുപോലെ തീൽസും അതുപോലെ അരിസ്റ്റാർക്കസും പ്ലേറ്റോയും സോക്രട്ടീസിനെ ഒക്കെ തള്ളക്കളേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഒരിക്കലും ക്രിസ്തുവിന് മുമ്പുള്ള എല്ലാം പ്രശകാനായ എന്ന് വിശ്വസിക്കാതെ അതിൽ നിന്നും സത്യങ്ങൾ ഊർജ്ജിക്കുന്ന അത് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. ബുദ്ധമതത്തിൽ നിന്ന്, ഇസ്ലാം മതത്തിൽ നിന്ന്, ഹിന്ദുമതത്തിൽ നിന്ന് എല്ലാം ഉരുത്തിരിഞ്ഞ് അടിസ്ഥാനപരമായി ക്രിസ്തുവിന്റെ സന്ദേശത്തിലും ക്രിസ്തുവിന്റെ ഇതിലും ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം നിന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം, ഈ മാനവികയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ താല്പര്യം വന്നത്. അദ്ദേഹം കുറച്ച് അത് ആദ്യം വളരെയേറെ ബുദ്ധിമുട്ടി കഴിഞ്ഞ കാലത്ത് ഒരു പത്രപ്രവർത്തകനായി കുറെ കാലം ജീവിച്ചു, പഠിച്ചു, സ്കൂൾ ഫൈനൽ കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനുള്ള പണം ഉണ്ടായിരുന്നില്ല. വളരെ പാവപ്പെട്ട ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നെങ്കിലും പല കാരണങ്ങളാൽ പ്രൈമറി സ്കൂൾ അധ്യാപകന്റെ വരുമാനം പോലും ഉപയോഗിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് അപ്പനുണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിലാണ് അദ്ദേഹം മലബാർമയിൽ മനോരമ, മാതൃഭൂമി എവർക്കൊക്കെ ചില ലേഖനങ്ങളൊക്കെ എഴുതി അയച്ച് ഉപജീവനം കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ ട്രാൻസ്പോർട്ട് കമ്പനി വെച്ചാൽ ട്രാൻസ്പോർട്ടല്ല, ഈ പ്രൈവറ്റ് ബസ് കമ്പനി, ആ ബസ് കമ്പനി ക്ലാർക്കായിട്ട് കുറക്കാറുണ്ട്. അങ്ങനെ ഇന്നപ്പോൾ ടെസ്റ്റ് വന്നു. ആ ടെസ്റ്റിൽ അദ്ദേഹം ജീവിച്ച് അദ്ദേഹം പോസ്റ്റൽ ടെലഗ്രാഫിൽ ചേർന്നു. പോസ്റ്റൽ ടെലഗ്രാഫിലെ ഒരു ക്ലാർക്കായി ചേരുകയും പിന്നെ പോസ്റ്റ് മാസ്റ്ററാക്കി ഉയരുകയും ചെയ്തു. ഇങ്ങനെ ഇരുന്ന കാലത്താണ് സ്വാതന്ത്ര്യം 1946 ഇന്ത്യ ഒട്ടാകെ ഒരു പോസ്റ്റൽ ടെലഗ്രാഫ് പണിമുടക്കം നടക്കുകയുണ്ടായി. ഈ പോസ്റ്റൽ ടെലഗ്രാഫ് പണിമുടക്കം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോഴുള്ള വലിയ പ്രക്ഷോഭമായിരുന്നു. അതിന്റെ ഈ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും മലബാറിലെയും ഓർഗനൈസേഷന്റെ പണിമുടക്ക് കമ്മിറ്റി അഥവാ ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്ന അതിന്റെ തലവൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് ആ പണിമുടക്ക് അന്ന് നയിച്ചത്. പക്ഷെ അതിനുമുമ്പ് തന്നെ 1942 ട്രാൻസ്പോർട്ടിലാണ് അദ്ദേഹം പോസ്റ്റൽ പരിശീലനത്തിനായി മദ്രാസിൽ താമസിക്കുന്ന കാലത്ത് 1942 ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു. അങ്ങനെ ചെറുപ്പത്തിൽ, അതുകൊണ്ട് ആദ്യത്തെ അധ്യായം തന്നെയാണ് ട്രേഡ് യൂണിയനിസത്തിൽ നിന്നും പൗരോഹിത്യത്തിലേക്ക്. ഈ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹം പക്ഷേ വളരെയേറെ വളർന്നു,
കുറേയേറെ പഠിച്ചു. ഈ പഠിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹം പറയും, ഞാനും ആശ്വസ്തല്ല, കാരണം ഞാൻ ഭൗതികവാദിയല്ല, വൈരുദ്ധ്യാവശ്യ ഭൗതികവാദത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, ചരിത്രപരമായ ഭൗതികവാദത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്നു, സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷവും ഞാൻ വിശ്വസിക്കുന്നു. സോവിയറ്റ് യൂണിയനുമായി വളരെ അടുപ്പമായല്ലോ, 60 തവണ സോവിയറ്റ് യൂണിയൻ സന്ദർശിച്ച ആരെങ്കിലും ഇന്ത്യയിലുണ്ടോ എന്നുള്ള സംശയം. ഇന്ത്യയിൽ 60 തവണ അദ്ദേഹം സോവിയറ്റ് യൂണിയൻ സന്ദർശിച്ചു. സോവിയറ്റ് ഭരണാധികാരികൾ ഇദ്ദേഹത്തെ ഒരു മഹാനായ ഒരു രാഷ്ട്രത്തിന്റെ തലവനെ എന്ന പോലെ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി കൊടുത്താണ് സ്വീകരിക്കാറ്. ഈ തരത്തിൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ, ഇതിൽ നിന്നാണ് അദ്ദേഹം സോഷ്യലിസത്തിന്റെ, അതായത് അധസ്ഥിതരുടെ മോചനം എന്നുള്ളത്. നേരത്തെ പറഞ്ഞ മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്, മാനവികതയുടെ പ്രശ്നമാണ്. ഈ മാനവികതയുടെ പ്രശ്നത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ മാർക്സിസ്റ്റ് അല്ല, മാർക്സിസ്റ്റ് ഭൗതികവാദം എനിക്ക് സ്വീകാര്യമല്ല, അവരുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ ഗുരുതരമായ പശുണ്ടെന്ന് എനിക്കറിയാം. ഇത് പറയുന്ന ആളാണ് ഒടുവിൽ പറഞ്ഞു ഫിദൽ കാസ്ട്രോ. വാസ്തവത്തിൽ ഇത് ജീവിച്ചിരിക്കുന്ന ദൈവപുത്രം നല്ല ഒരാളാണെന്നാണ് അദ്ദേഹത്തെ പ്രയോഗം. അതെങ്ങനെ? അതാണ്. അപ്പൊ മാർക്സിസ്റ്റ് സിദ്ധാന്തം അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് സിദ്ധാന്തം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ പലപ്പോഴും കാസ്ട്രോയെ പലതവണയും കണ്ടിട്ടുണ്ട് അദ്ദേഹം. അന്ന് ഇന്നിപ്പോ ലാറ്റിൻ അമേരിക്കയിൽ പല രാജ്യങ്ങളെ ഇടപോട്ട് നീങ്ങിയിട്ടുണ്ട്, പല രാജ്യങ്ങൾ, ഇപ്പോൾ അർജന്റീന അല്ലെങ്കിൽ ചിലി അല്ലെങ്കിൽ ബൊളീവിയ അല്ലെങ്കിൽ ഇക്വഡോർ അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് നിക്കാറാഗ്വ അല്ലെങ്കിൽ ബ്രസീൽ, ഈ രാജ്യങ്ങളൊക്കെ ഇടത്തോട്ട് പോയിരിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കാലത്ത് 2 രാജ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ള ഇടത്തോട്ട്. ഒന്ന് നിക്കാറാഗ്വ. ആ നിക്കാറാഗ്വയിലെ സർവാശ്രമത്തിനെതിരായി സമരം ചെയ്ത ഡാനിയൽ ഓർട്ടേഗ 1979 അധികാരത്തിൽ വന്നു. 1989 വരെ തുടർന്നു അവിടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഭൂപരിഷ്കരണം, പൊതുജനാരോഗ്യം തുടങ്ങിയ രംഗങ്ങളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമാണ് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പലതവണ നിക്കാറാഗ്വ കാണാൻ പോയിട്ടുണ്ട്. നിക്കാറാഗ്വ കാണാൻ പോവുകയും ഒരു അനുജനോടെന്ന പോലെ ഡാനിയൽ ഓർട്ടേഗയോട് പെരുമാറുകയും ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, ഡാനിയൽ ഓർട്ടേഗയുടെ ഭരണ പരിഷ്കാരങ്ങൾ ഇന്ത്യക്ക് മുഴുവൻ മാതൃകയാണ് എന്ന് പോലും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ 1989 ഓർട്ടേഗയുടെ ഭരണം തകർന്നു. അത് തകർന്നതിന് പല കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജനസ്വാധീനത്തിന്റെ കുറവല്ല, വടക്കേ അമേരിക്കൻ ആധിപത്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ അത് തകർന്നു കഴിഞ്ഞപ്പോൾ തിരുമേനി അത് ഡാനിയൽ ഓർട്ടേഗയ്ക്ക് എഴുതി, മൈ യങ് ഫ്രണ്ട് ഡാനിയൽ. ഡാനിയൽ എന്നാണ് വിളിക്കാറ്, ഓർട്ടേഗ അതുപോലും വിളിക്കാറില്ല. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങളുടെ കർത്തവ്യം നന്മയാണ്, ആ നന്മ വിജയിക്കും. അതുകൊണ്ട് ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് ആയുസ് തന്നാൽ നിങ്ങൾ തന്നെ വീണ്ടും അധികാരത്തിൽ വരും, അഥവാ ആയുസ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ അനുയായികൾ അധികാരത്തിൽ വരും. ഈ പ്രായം ചെന്ന ഒരാൾ പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് അതനുസരിച്ച് ആദർശത്തോടുകൂടി പ്രവർത്തിക്കുക എന്നൊരു കത്ത് തന്നെ അദ്ദേഹത്തിന് അയക്കേണ്ടായി, പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം വീണ്ടും ഡാനിയൽ ഓർട്ടേഗ അധികാരത്തിൽ വന്നപ്പോൾ അത് കാണാൻ തിരുമേനി ഗ്രിഗോറിയസ് ജീവിച്ചിരുന്നില്ല. ഈ കഴിഞ്ഞ നവംബർ 5 നടന്ന തെരഞ്ഞെടുപ്പിലാണ് 16 വർഷത്തിനകം ആ ഡാനിയൽ ഓർട്ടേഗ വീണ്ടും അധികാരത്തിൽ വന്നു. തീർച്ചയായിട്ടും ഡാനിയൽ ഓർട്ടേഗയോട് ചോദിച്ചാൽ അദ്ദേഹം ഈ കത്തിനെ പറ്റി ചോർക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അദ്ദേഹമായിട്ട് പരിചയമില്ല, ചോദിക്കാൻ നിവൃത്തിയില്ല. അപ്പോ ഈ തരത്തിൽ അതുപോലെ തന്നെയാണ് ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, എല്ലാ വിപുലീകരണങ്ങളുടെ എല്ലാത്തിന്റെയും അടിസ്ഥാന സിദ്ധാന്തം മനുഷ്യ ജീവിത നന്മയാണ്. അല്ല, GDP ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, GNP ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്, അല്ലെങ്കിൽ ശരാശരി പെർ ക്യാപിറ്റ ഇൻകം, ശരാശരി വരുമാനം, അല്ലെങ്കിൽ പെർ ക്യാപിറ്റ മൂലധന നിക്ഷേപം, അല്ലെങ്കിൽ BOP ബാലൻസ് ഓഫ് പേയ്മെന്റ്, ഇതൊന്നും അല്ല വികസനം എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിന്റെ ഗുണമേന്മയാണ്. അത് കഴിഞ്ഞേ മറ്റുള്ളവർക്ക് വരൂ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും അതിനെതിരാണ് ആഗോളവൽക്കരണവും സ്വകാര്യവൽക്കരണവും എന്ന്
പല ലേഖനങ്ങളിൽ ഇപ്പൊ തന്നെ കിട്ടാവുന്ന പല പുസ്തകങ്ങളിലും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇനിയുള്ള ശാസ്ത്രത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം, പരിസ്ഥിതിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം, ബുദ്ധമതത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം, അല്ലെങ്കിൽ ന്യൂട്ടോണിയനെ പറ്റി, അല്ലെങ്കിൽ യൂറോപ്പിലെ എൻലൈറ്റൻമെന്റിനെ പറ്റി, ഇങ്ങനെ നിരവധി. ഇതാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞു തീർന്നാൽ നിൽക്കുകയില്ല. അത്രമാത്രം വിപുലമായ താല്പര്യങ്ങൾ, വിശാലമായ ചിന്ത അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് ഏറ്റവും അഭിപ്രായ വ്യത്യാസമുള്ളപ്പോൾ തന്നെ ലോകത്തിലെ ആചാര്യന്മാർ, ലോകോപാരികളായ ആചാര്യന്മാരുടെ പട്ടിക നിരത്തുമ്പോൾ അതിൽ മാർക്സിന് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട് എന്ന് സമ്മതിക്കുന്ന മാർക്ക് ഗ്രിഗോറിയോസ്, അദ്ദേഹം മാർക്ക് ഗ്രിഗോറിയോസിന്റെ പ്രധാന, മാർക്സിന്റെ ഏറ്റവും പ്രധാന, നത്തിങ് ഹ്യൂമൻ ഈസ് ഏലിയൻ ടു മീ, മനുഷ്യനുമായി ബന്ധപ്പെട്ട ഒന്നും എനിക്ക് അന്യമല്ല എന്ന് പറഞ്ഞ അവർ, അദ്ദേഹം വീണ്ടും വീണ്ടും ഗ്രിഗോറിയോസ് അദ്ദേഹത്തെ കൃതികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇനി ഞാൻ വിസ്തരിക്കുന്നില്ല, കാരണം ഇനി വിസ്തരിച്ചു കഴിഞ്ഞാൽ എന്നേക്കാൾ നന്നായിട്ട് സംസാരിക്കാനുള്ള പല ആളുകളുടെയും സമയം ഞാൻ അവഹരിക്കലാകും. ചെയ്തിട്ടുണ്ട്. അതുപോലെ ദൈവശാസ്ത്രം നേരത്തെ പറഞ്ഞു, അവരെ ശാസ്ത്രം, ആധുനിക ശാസ്ത്രം, ആധുനിക ശാസ്ത്രത്തെ സംബന്ധിച്ച് അതിന്റെ പല വിമർശനങ്ങളും ഉണ്ട്. വൈദ്യശാസ്ത്രത്തെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ആധുനിക അലോപ്പതിക് സിസ്റ്റത്തിന്റെ ഒരു വലിയ വിമർശകനായിരുന്നു. ഇങ്ങനെ അദ്ദേഹം കൈവെക്കാത്ത മേഖലകളിലുള്ളത് മാത്രമല്ല, അദ്ദേഹം കൈവച്ച മേഖലകളിലൊക്കെ തന്റെ വ്യക്തിത്വം പുലർത്താനും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി നിരവധി പുസ്തകങ്ങൾ എഴുതാനും, അതേസമയത്ത് അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളും അദ്ദേഹം തന്നെ സൂപ്പർവൈസ് ചെയ്ത് മേൽനോട്ടം വഹിച്ച് മറ്റ് യൂറോപ്യൻ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും സമയം തന്നെ അപഹരിച്ചതിന് നിങ്ങൾ ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ മഹാനായ മനുഷ്യനെ മനസ്സിലാക്കുക. അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസമുള്ളപ്പോൾ പോലും അഭിപ്രായ വ്യത്യാസമുള്ള ഭാഗം എന്റെ അവസാനം ചേർത്തിട്ടുണ്ട്. അദ്ദേഹം സെക്യുലറിസത്തെ പറ്റി നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന വ്യത്യസ്തമായ അഭിപ്രായം അദ്ദേഹത്തിനുള്ളത്. സെക്യുലറിസം എന്നുള്ളത് ശരിയല്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കാരണം മതം നിരപേക്ഷത, മതേതരത്വം എന്തിനാണ്? മതം തന്നെ മനുഷ്യനെ നന്നാക്കാൻ സഹായിക്കുമ്പോൾ, മതം തന്നെ സോഷ്യലിസ്റ്റിന് സഹായകരമായി വർത്തിക്കുമ്പോൾ, മതം തന്നെ വിവിധ ജാതി മതക്കാരെ ഒരുമിച്ച് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിൽ മതേതരത്വമായിരുന്നു എന്നാണ്. ഇത് സംബന്ധിച്ച് ഞാനും ഇഎംഎസും അദ്ദേഹവും തമ്മിലുള്ള വിവാദം ഏർപ്പെടുത്തുന്നത്, ഇഎംഎസിന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു അദ്ദേഹം എന്നുള്ള വേറൊരു കാര്യം ഞാൻ വിസ്തരിക്കുന്നില്ല. ഏതായാലും പ്രിയ, അതുപോലെ ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിന് വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഒരുപക്ഷെ എന്റെ ഒരു വിമർശനം അതിലുള്ളത് അത് അടിയന്തരാവസ്ഥ അനുകൂലിച്ചിരുന്നു എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥ അനുകൂലിച്ചതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, അടിയന്തരാവസ്ഥ സോവിയറ്റ് യൂണിയൻ അനുകൂലിച്ചിരുന്നു, ഇന്ദിരാഗാന്ധി അനുകൂലിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമല്ല, ഇന്ദിരാഗാന്ധിക്ക് പകരം വരുന്നവർക്ക് ഈ രാജ്യത്ത് സ്ഥിരമായ ഒരു ഭരണം കൊടുക്കാൻ സാധ്യതയല്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അദ്ദേഹം അക്കാലത്ത് ഞാൻ അദ്ദേഹവുമായി പലവട വാദപ്രയോഗം നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചരൺ സിംഗും അതുപോലെ തന്നെ രാജ് നാരായണനും അത് കഴിഞ്ഞിട്ട് അദ്വാനിയും അത് കഴിഞ്ഞ് അടൽ ബിഹാരി വാജ്പേയിയും മൊറാർജി ദേശായി ഒക്കെ വന്ന് തകരാറാക്കി കുഴപ്പമാക്കി വീണ്ടും ഇന്ദിരാഗാന്ധി ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ഇപ്പോ ചിലപ്പോ അദ്ദേഹം തോന്നുന്ന പിള്ളാർ വിളിക്കും, ചിലപ്പോ എന്റെ അച്ഛനും അമ്മയും വിളിക്കുന്ന പേര് ഗോപി എന്ന് വിളിക്കും, അല്ല ഗോപി ഇപ്പൊ മനസ്സിലായോ ഞാൻ പറഞ്ഞ് ശരിയാണെന്ന്? എനിക്കിപ്പോഴും ബോധ്യമായിട്ടില്ല, പക്ഷെ എങ്കിലും തിരുവേണി പറഞ്ഞതിലൊരു പോയിന്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള കാര്യങ്ങളും ഇതുകൊണ്ട് ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വന്നു അദ്ദേഹം നമ്മുടെ അധ്യക്ഷ വഹിക്കുന്ന ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി, അദ്ദേഹം തന്നെ പല പുസ്തകങ്ങൾ ഗുരുമുഖത്ത് നിന്നും എന്ന പേരിൽ ഗ്രിഗോറിയസിനെ പറ്റി എഴുതിയിട്ടുണ്ട്. ഗ്രിഗോറിയസ് വലിയ ഗ്രിഗോറിയസിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അതിനെ ഞാൻ കാര്യമായി ആശ്രയിച്ചിട്ടുണ്ട്. ഗ്രിഗോറിയസിന്റെ ചിന്തയുടെ ആഴത്തിലേക്ക് പ്രവേശിക്കാൻ പലപ്പോഴും എന്നെ സഹായിച്ചിട്ടുള്ളത് തിരുമേനിയുടെ ആ പുസ്തകങ്ങളാണ് എന്ന് കൃതജ്ഞതയോടുകൂടി പറഞ്ഞു. അവിടെ ഒരു പുസ്തകം അദ്ദേഹത്തിന് സമർപ്പിച്ചപ്പോൾ കൃതജ്ഞതാപൂർവം എന്ന് ഞാൻ എഴുതി, കാരണം അത് പഠിക്കാൻ വളരെയേറെ സൗകര്യം കിട്ടും. ഏതായാലും ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ സംബന്ധിച്ച്
ഉള്ള പല കാര്യങ്ങളിൽ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു പക്ഷേ ഇതിന് നല്ല സ്വീകരണം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്തയിൽ കൂടുതൽ ഗഹനമായ കുറേയേറെ കാര്യങ്ങളുണ്ട്. അതായത് സയൻസ് എന്നുള്ളത് സത്യത്തിലേക്കുള്ള യഥാർത്ഥ മാർഗമാണ്. വെദർ സയൻസ് കൻ ബി ട്രസ്റ്റഡ് ആസ് എ റിലയബിൾ വേ ടു ട്രൂത്ത്. ഈ ജാതി പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളിലേക്കൊന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായം സയൻസ് ഒരു മാർഗം മാത്രമാണെന്നാണ്. നിരവധി ധ്യാനം, കവിത, സാഹിത്യത്തിൽ കൂടെ കാണുന്നതും യാഥാർത്ഥ്യത്തിന് മറ്റൊരു ഭാഗമാണ് എന്ന രീതിയിലുള്ള നിരവധി കാര്യങ്ങൾ ഇനിയും ആ പുസ്തകത്തിൽ ചേർക്കാറുണ്ട്. ഇതിന് നല്ല സ്വീകരണമാണ് ലഭിക്കുന്നതെങ്കിൽ ആ കാര്യവും പരിശ്രമിച്ചുകൊള്ളാം. ഈ പുസ്തകത്തിലുള്ള തെറ്റുകൾ, ഈ പുസ്തകത്തിലുള്ള കുറവുകൾ, ഈ പുസ്തകത്തിലുള്ള പോരായ്മകൾ, അവയെല്ലാം ചൂണ്ടിക്കാണിക്കുന്നവരോട് വെറും ആലങ്കാരികമായിട്ടുള്ള ഹൃദയപൂർവ്വം ഞാൻ നന്ദിയുള്ളവനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എനിക്ക് നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.